നമസ്കാരം. പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടിക്ക് അല്ലെങ്കിൽ കോൺഗ്രസ് നേതൃത്വത്തിന് ഒരു അട്ടിമറി മണക്കുന്നുണ്ടോ എന്നൊരു സംശയം ഉടലെടുത്തിരിക്കുകയാണ്. അല്ലെങ്കിൽ ജയിക്കിനെ പോലെ ഒരു വലിയ കാൻഡിഡേറ്റ് എന്നോ അല്ലെങ്കിൽ പോലും ഉമ്മൻചാണ്ടിക്ക് ഇത്രത്തോളം വെല്ലുവിളി ഉയർത്തിയിട്ടുണ്ട് എന്നൊരു തോന്നൽ വരാൻ സാഹചര്യം ഒരുക്കിയതാണ്. ഇപ്പോൾ ഈ ഒരു ചെറിയ സ്ഥാനാർത്ഥിയുടെ പേരിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതിയുമായിട്ട് പോയിരിക്കുകയാണ്. പോയത് ആരാണെന്ന് ചോദിച്ചാൽ അത് കോൺഗ്രസ് ആണോ? അല്ല. പക്ഷേ കോൺഗ്രസ് പിന്തുണയോടുകൂടി അല്ലെങ്കിൽ കോൺഗ്രസ് ഒളിവിൽ മറഞ്ഞു നിന്ന് ഒരു സംഘടനയെ കൊണ്ട് ഇപ്പോൾ പരാതി കൊടുപ്പിച്ചിരിക്കുകയാണ്. മതചിഹ്നങ്ങൾ ഉപയോഗിച്ച് ജയിക്ക് വോട്ട് പിടിച്ചത്രേ. ഉമ്മൻചാണ്ടിക്ക് നാണോ ഇല്ലെന്നാണ് ഇതിനോട് ചോദിക്കാനുള്ളത്. ഉമ്മൻചാണ്ടിയെ പോലൊരു നേതാവ് കേരള രാഷ്ട്രീയത്തിൽ അരനൂറ്റാണ്ട് പിന്നിട്ടൊരു നേതാവിന് മുന്നിൽ ജയിക്ക് സി തോമസ് എന്ന് പറയുന്ന ഒരു പുതു പയ്യൻ അല്ലെങ്കിൽ ഒരു ചെറുപ്പക്കാരൻ മത്സര രംഗത്തേക്ക് വരുന്നു, തുടർച്ചയായ രണ്ടാം വട്ടം. പക്ഷേ ആ മണ്ഡലത്തിൽ അദ്ദേഹം ഒരു ഓളം ഉണ്ടാക്കി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആ ഓളം തന്നെയാണ് ഉമ്മൻചാണ്ടിക്ക് ഇപ്പോൾ വലിയൊരു ആശങ്ക കൊടുത്തിരിക്കുന്നത്. കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്നുള്ളൊരു തോന്നൽ ഇവരുടെ മനസ്സിൽ വന്നതായിരിക്കണം. ഈ സ്ഥാനാർത്ഥിക്കെതിരെ മന്നം യുവജനവേദി എന്ന് പറയുന്ന ഒരു സംഘടനയെ കൊണ്ട് ഇപ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി കൊടുത്തിരിക്കുന്നത്. കോൺഗ്രസ് നേതാവിന് വേണ്ടി പരാതി കൊടുത്തിരിക്കുന്ന സംഘടനയുടെ പേരൊന്ന് നോക്കിക്കൊള്ളണം. അപ്പോ കോൺഗ്രസിന് അതിന് പിന്തുണ ഇല്ലെന്ന് പറഞ്ഞാൽ നമുക്കങ്ങ് വിശ്വസിക്കാം, അത്രയേ ഉള്ളൂ. അതിന്റെ പേരിൽ പിന്നെ ബാക്കിയുള്ള വിശദീകരണത്തിന്റെ കാര്യമൊന്നുമില്ല. ഉമ്മൻചാണ്ടിയെ പോലൊരു നേതാവിനെതിരെ ഇത്തരത്തിൽ മതചിഹ്നം ഉപയോഗിച്ച് വോട്ട് നേടിയെങ്കിൽ ഉമ്മൻചാണ്ടി അതിനെതിരെ പരാതിയിലേക്ക് പോയാൽ അവിടുത്തെ സഭകൾ ചിലപ്പോൾ അദ്ദേഹത്തിനോട് അസംതൃപ്തി ഉണ്ടായാലും ഈ ഒരു ഒറ്റ കാരണം തന്നെയാണ് ഈ വളഞ്ഞ വഴി കണ്ടെത്തിയിരിക്കുന്നത്. എന്നിരുന്നാലും അവിടെ നിൽക്കട്ടെ. ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് കണ്ടെത്തുകയാണെങ്കിൽ അല്ലെങ്കിൽ ജയിക്ക് ചെയ്തൊരു പ്രവർത്തനം തെറ്റാണെന്ന് ഉമ്മൻചാണ്ടിക്ക് ബോധ്യപ്പെട്ടാൽ അത് പറയാനുള്ള നട്ടല്ലെങ്കിലും വേണ്ടേ? ഉമ്മൻചാണ്ടിയും കോൺഗ്രസ് നേതൃത്വം ഒളിച്ചു കളിക്കുകയാണ്. ജയിക്കിനെതിരെ വേറെ ഒരു ബന്ധവുമില്ലാത്ത ഒരു സംഘടനയെ കൊണ്ട് പരാതി കൊടുപ്പിച്ചിരിക്കുകയാണ്. അപ്പോ പുറത്തു നിന്ന് നോക്കുമ്പോൾ ഞങ്ങൾക്ക് അതിൽ ബന്ധമൊന്നുമില്ല, ഞങ്ങൾക്ക് ജയിക്കിനെതിരെ പരാതിയൊന്നുമില്ല. പിന്നെ ഈ തെരഞ്ഞെടുപ്പുമായിട്ട് മാറി നിൽക്കുന്ന ഒരു വ്യക്തിക്കാണല്ലോ ജയിക്കിനോട് ഒരു ശത്രുത തോന്നേണ്ടത്. ഇത് ആരടുത്താണ് നിങ്ങൾ പറയുന്നത്? അപ്പോ പറഞ്ഞു വരുന്നത് ഇതാണ്. ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലും ഒപ്പം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പുതുപ്പള്ളിയിൽ ഉണ്ടാക്കിയ മുന്നേറ്റം തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് വന്നപ്പോൾ മേൽക്കോയ്മ നഷ്ടപ്പെട്ടു. പള്ളിത്തർക്കം തെരഞ്ഞെടുപ്പിൽ വലിയ ചർച്ചയായില്ലെങ്കിൽ കൂടിയും ഈ പറയുന്ന പുതുപ്പള്ളി മണ്ഡലത്തിലും എറണാകുളത്തെ ചില മണ്ഡലങ്ങളിലും വളരെ ശക്തമായി ചർച്ചയായിട്ടുള്ള ഒരു വിഷയമാണ് പള്ളിത്തർക്കം. പള്ളിത്തർക്കത്തിന്റെ ചൂട് ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉമ്മൻചാണ്ടി അനുഭവിച്ചതാണ്. 866 വോട്ടിന് ഇടതുപക്ഷം ആദ്യമായി പുതുപ്പള്ളി മണ്ഡലത്തിൽ ലീഡ് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. വളരെ കുറച്ച് സമയമേ ആയിട്ടുള്ളൂ. ആ ആനുകൂല്യം മുതലെടുക്കാൻ പറ്റുമോ എന്ന് അറിയാൻ വേണ്ടി തന്നെയാണ് ഇടതുപക്ഷം ഇക്കുറിയും ജയിക്ക് സി തോമസിനെ അവിടെ മത്സരിപ്പിക്കാൻ തയ്യാറായത്. മണ്ഡലത്തിലെ 8 പഞ്ചായത്തുകളിൽ 6 ഇപ്പോൾ ഭരിക്കുന്നത് ഇടതുപക്ഷമാണ്. അപ്പോ ഒരു രാഷ്ട്രീയ ട്രെൻഡ് പഴയതുപോലെയല്ല, കാര്യങ്ങൾ മാറിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കേണ്ടി വരുന്നുണ്ട്. പോരാത്തതിന് സ്ഥാനാർത്ഥി നിർണയം നടക്കുന്ന സന്ദർഭത്തിൽ ഉമ്മൻചാണ്ടി പുതുപ്പള്ളിയിൽ നിന്ന് മാറുന്നു, നേമത്തേക്ക് പോകുന്നു, ചാണ്ടി ഉമ്മൻ അവിടെ മത്സരരംഗത്തേക്ക് വരുന്നു എന്ന ചർച്ചകളും വളരെ സജീവമായിരുന്നു. പിന്നാലെ ചാണ്ടിച്ചായ പോകല്ലേ, ചാണ്ടിച്ചായ പോകല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ വീട്ടിന്റെ മുന്നിൽ ഒരു പ്രതിഷേധ സമരം ഉരുക്കൂടുന്നു. അദ്ദേഹത്തിന്റെ വീട്ടിന്റെ മുകളിൽ ആളെ കയറുന്നു. ഞങ്ങളുടെ ചാണ്ടിച്ചായനെ ഞങ്ങൾ ആർക്കും വിട്ടുതരുന്നില്ല എന്നുള്ള തരത്തിലുള്ള ഒരു കൃത്രിമ പ്രക്ഷോഭമൊക്കെ അവിടെ കണ്ടു. എന്തൊരു വിരോധാഭാസമാണെന്ന് ആലോചിച്ച് നോക്കാം. ഒരു നേതാവിന് ഒരു മണ്ഡലം കുത്തകയാണ്. അദ്ദേഹത്തിന്റെ 50 വർഷമായിട്ടും അദ്ദേഹം തന്നെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമിലൂടെ ഓപ്പറേറ്റ് ചെയ്തുണ്ടാക്കുന്ന ചില സന്ദർഭങ്ങൾ അതിനെ ആ രീതിയിലാണ് കാണേണ്ടത്. എന്തായാലും ജയിക്കിനെ പോലൊരു ചെറുപ്പക്കാരൻ വളരെ പെട്ടെന്നാണ് ഈ മണ്ഡലത്തിൽ ഇപ്പോൾ ജനശ്രദ്ധ ആകർഷിച്ചത്, ജനങ്ങൾക്ക് വേണ്ടപ്പെട്ടവനായി മാറുന്നത്. ജയിക്കിന് അവിടെ കൂടുതൽ സ്വീകാര്യത യാക്കോബായ സഭാംഗങ്ങൾക്കിടയിൽ ലഭിച്ചു തുടങ്ങിയതാണ് ഇപ്പോൾ. ഉമ്മൻചാണ്ടിക്ക് ഈ മണ്ഡലത്തിൽ ഇക്കുറി ചെറിയ ആശങ്കയ്ക്ക് വകവച്ചിട്ടുള്ളത് അല്ലെങ്കിൽ വഴി തുറന്നിട്ടുള്ളത്. പൊതുവെ ഉമ്മൻചാണ്ടിയെ പോലൊരു വ്യക്തിക്കെതിരെ മുമ്പും CPM വളരെ ശക്തരായ സ്ഥാനാർത്ഥികളെ മത്സരരംഗത്ത് ഇറക്കാത്ത ഒരു സന്ദർഭമുണ്ടായിരുന്നു. കാര്യം ഉമ്മൻചാണ്ടിക്ക് പകരക്കാരനായി ആ മണ്ഡലത്തിൽ ഇന്നുവരെ മറ്റൊരു പേര് പോലും കോൺഗ്രസ് ആലോചിച്ചിട്ടില്ല. ആ രീതിയിലാണ് അദ്ദേഹത്തിന് ഈ മണ്ഡലത്തിൽ സ്വാധീനമുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് തുടർച്ചയായിട്ട് 50 ഈ മണ്ഡലത്തിൽ അദ്ദേഹം ജയിച്ചു കയറിയത്. പക്ഷേ അദ്ദേഹം 50 ഈ മണ്ഡലത്തിൽ ജനപ്രതിനിധിയായിട്ട് തുടർന്നപ്പോൾ ഉണ്ടായ ഒരു യാഥാർത്ഥ്യം എന്തെന്നാൽ ഈ മണ്ഡലത്തിൽ കോൺഗ്രസ് മരണപ്പെട്ടു പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവിടെ കോൺഗ്രസിന് തലമുറകളില്ലാതെ അല്ലെങ്കിൽ കോൺഗ്രസിന് പുതുപുതു നേതാക്കന്മാർ ഉയർന്നു വരാതെ അവർക്ക് അവസരങ്ങൾ ലഭിക്കാതെ പാർട്ടി അവിടെ നിശേഷം തകരുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയി. പിന്നീട് സഭയുടെയൊക്കെ സഹായത്തിലാണ് ഉമ്മൻചാണ്ടി ഇപ്പോൾ അവിടെ ജയിച്ചു കയറുന്നത്. ഇപ്പോ ഉമ്മൻചാണ്ടിക്ക് പകരക്കാരൻ ആരാണെന്ന് ചോദിച്ചാൽ ഒറ്റ പേരേ ഉള്ളൂ, സ്വന്തം മകൻ ചാണ്ടി ഉമ്മൻ. പണ്ട് മക്കൾ രാഷ്ട്രീയത്തിനെതിരെ നിലപാട് സ്വീകരിച്ചവരും
വലിയ വായിൽ വിമർശിച്ചവരുമാണ് സ്വന്തം മണ്ഡലത്തിലും ഇപ്പോൾ മകന് വേണ്ടി വഴി തുറന്നിട്ടിരിക്കുന്നത്. ഇതെല്ലാം വോട്ടർമാർ തിരിച്ചറിഞ്ഞത് തന്നെയാണ്. ഈ മണ്ഡലത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൃത്യമായി പ്രകടമായതും ഇപ്പോൾ ആ തരത്തിൽ ഒരു ആശങ്ക ഉടലെടുത്തതിന്റെ പശ്ചാത്തലത്തിൽ ജയിക്കിനെ പോലൊരു സ്ഥാനാർത്ഥിക്കെതിരെ പരാതിയുമായി കോൺഗ്രസ് പിന്നണിയിൽ നിന്നുകൊണ്ട് മറ്റൊരു സംഘടനയെ രംഗത്തിറക്കിയിരിക്കുന്നു. ഗതികേടെന്നല്ലാതെ മറ്റെന്ത് പേരാണ് ഇതിനെ വിളിക്കേണ്ടത്? എന്തായാലും ഉമ്മൻചാണ്ടിക്കെതിരെ ഈ മണ്ഡലത്തിൽ എതിർശബ്ദമുണ്ട്, അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിക്ക് യാക്കോബായ സഭ എതിരാണ് എന്നുള്ളതിന് മറ്റൊരു തെളിവ് കൂടി തെരഞ്ഞെടുപ്പ് സന്ദർഭത്തിൽ പുറത്തു വന്നിരുന്നു. അതായത് യാക്കോബായ സഭക്കാരെ അനുനയിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് മണർക്കാട് പള്ളി ഗ്രൗണ്ടിൽ വെച്ച് രാഹുൽ ഗാന്ധിയുടെ പരിപാടി കോൺഗ്രസ് നേതൃത്വം നിശ്ചയിച്ചിരുന്നത്. എന്നാൽ ഈ പള്ളി ഗ്രൗണ്ടിൽ രാഹുൽ ഗാന്ധിയുടെ പരിപാടി നടത്താൻ യാക്കോബായ സഭക്കാർ അനുമതി കൊടുത്തില്ല, ആ ഗ്രൗണ്ട് വിട്ടുകൊടുത്തില്ല. അതിന്റെ അർത്ഥം എന്താണ്? ഉമ്മൻചാണ്ടിയെ പോലൊരു നേതാവ് ആവശ്യപ്പെട്ട കാര്യം പറ്റില്ല എന്ന് പറയാൻ യാക്കോബായ വിഭാഗക്കാർക്ക് ധൈര്യം വന്നെങ്കിൽ അപ്പോ ഈ സഭയും ഉമ്മൻചാണ്ടിയും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടൽ എത്രത്തോളം ഉണ്ട് എന്ന് കൃത്യമായി വെളിവാകുന്നുണ്ട്. ഓർത്തഡോക്സുകാരനാണ് ഉമ്മൻചാണ്ടി. ഈ പറയുന്ന യാക്കോബായ സഭക്കാരും ഓർത്തഡോക്സുകാരും തമ്മിലുള്ള പള്ളിത്തർക്കത്തിൽ ഉമ്മൻചാണ്ടി സ്വാഭാവികമായി നിൽക്കാൻ പോകുന്നത് ഓർത്തഡോക്സ് പക്ഷത്തോടൊപ്പമായിരിക്കും. ആ നിലയ്ക്ക് ഉമ്മൻചാണ്ടിയിൽ നിന്ന് നീതി ലഭിക്കില്ല എന്ന് യാക്കോബായ വിഭാഗക്കാർ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ അവർ ജെയ്ക്സി തോമസിനെ പിന്തുണയ്ക്കാൻ തയ്യാറായത്. അത് ജെയ്ക്കിന് വേണ്ടി ജയിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് സഭ ഒരു കാർഡ് പുറത്തിറക്കിയെന്ന് ഇവർ അവകാശപ്പെടുമ്പോൾ അതിലൊന്നും വലിയ കാര്യമില്ലെന്ന് പറയേണ്ടി വരും. അതിൽ മതചിഹ്നങ്ങളൊന്നും ഉപയോഗിച്ച് കണ്ടിട്ടുമില്ല. മികച്ചൊരു നേതാവാണ് ജയിക്കെന്ന് ഒരു സഭാപിതാവ് പറഞ്ഞാൽ അത് വലിയ തെറ്റാണെന്നൊന്നും കാണാനില്ല. ഉമ്മൻചാണ്ടിയെ കുറിച്ച് ഈ സഭയിലെ ഏതെല്ലാം പിതാക്കന്മാർ എന്തെല്ലാം കാര്യങ്ങൾ പറയുന്നുണ്ട്, എത്രയെത്ര അരമനകളിൽ അദ്ദേഹം പോകുന്നതാണ്, അതൊന്നും അതുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ വലിയ കാര്യമൊന്നുമില്ല. ഒരുപക്ഷെ ഈ മണ്ഡലത്തിൽ ഇത്രയും കാലമില്ലാത്തൊരു പ്രതീക്ഷ ഇടതുപക്ഷം ഇത്തവണ വച്ചു പുലർത്തുന്നുണ്ട്. ജയിക്കിനെ പോലൊരു വ്യക്തി അത്രത്തോളം ആത്മാർത്ഥമായി മണ്ഡലത്തിൽ പ്രചരണ രംഗത്തെല്ലാം സജീവമായി ഇടപെട്ടു, വളരെ ഒരു ഓളം ഈ മണ്ഡലത്തിനകത്ത് സൃഷ്ടിച്ചെടുക്കാൻ ജയിക്കിന് കഴിഞ്ഞു. ഇതെല്ലാം ആയപ്പോൾ ഒരു പ്രതീക്ഷയുടെ ഒരു ചെറിയ ഗണം ഇടതുപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ഒരു അട്ടിമറി ഉണ്ടാകുന്നുണ്ടോ എന്ന സംശയം കോൺഗ്രസ് ക്യാമ്പുകൾക്കിടയിലും ഉണ്ടായി. അതുകൊണ്ടാണല്ലോ ഈ ഊള പരാതിയുമായി കമ്മീഷൻ മുന്നാകെ കോൺഗ്രസ് ഒരു ഓല സംഘടനയെ ഇറക്കിവിട്ടിരിക്കുന്നത്. അല്ലാതെ മറ്റെന്താണ് അതിനെക്കുറിച്ച് പറയേണ്ടത്? എന്തായാലും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുന്നു. ഇനി വോട്ടിംഗ് എല്ലാം ബാലറ്റിൽ സൂക്ഷിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കൂട്ടലും കിഴിക്കലും നടത്തുമ്പോൾ ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലുണ്ടായിട്ടുള്ള മേൽക്കോയ്മ അതേപടി നിലനിർത്താൻ കഴിയുമെന്നുള്ളതാണ് ഇടത് ക്യാമ്പിന്റെ വിലയിരുത്തൽ. ഒരുപക്ഷെ അട്ടിമറിക്കപ്പെട്ടു പോയാൽ ഉമ്മൻചാണ്ടിയുടെ രാഷ്ട്രീയ ജീവിതം അര നൂറ്റാണ്ടിന് ശേഷം കാലിടറുന്നു എന്നതിന്റെ തെളിവായിരിക്കും പുതുപ്പള്ളിയിൽ കാണാൻ പോകുന്നത്. എന്തായാലും സംസ്ഥാനത്ത് തുടർഭരണം യാഥാർത്ഥ്യമാണെന്നുള്ള പ്രീ പോൾ സർവേകളും പോസ്റ്റ് പോൾ സർവേകളും ഒപ്പം ജനസംസാരവും ശക്തമായപ്പോൾ അത് പുതുപ്പള്ളിയിലും പുതിയ മാറ്റത്തിന് തുടക്കമാകുമോ എന്നുള്ള സംശയമാണ് ഇപ്പോൾ ജനിക്കുന്നത്. ആ നിലയ്ക്ക് പറയേണ്ടി വരുന്നത് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ശേഷമുള്ള കൂട്ടലിലും കിഴിക്കലിലും ബൂത്ത് തലത്തിലുള്ള കണക്കുകൾ പുറത്തു വരുമ്പോൾ ഈ മണ്ഡലത്തിൽ മറ്റൊരു കാലവുമില്ലാത്തൊരു പ്രതീക്ഷ ഇടതുപക്ഷത്തിന് കൈവന്നിരിക്കുകയാണ്. അതുണ്ടാക്കി കൊടുത്തിരിക്കുന്നത് ഈ പറയുന്ന രീതിയിലുള്ള ഒരു ചെറുപ്പക്കാരന്റെ ഇടപെടലും ആ മണ്ഡലത്തിൽ അദ്ദേഹം ഓടി നടന്നുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളും. ജനങ്ങൾക്കിടയിൽ 10 വർഷത്തിനിടയിൽ ജനങ്ങൾക്കിടയിലേക്ക് അദ്ദേഹത്തിന് സ്വാധീനമുണ്ടാക്കി എടുക്കാൻ കഴിഞ്ഞു എന്നതാണ്. കഴിഞ്ഞ തവണ 30,000-ൽ പരം വോട്ടുകൾക്കാണ് ജെയ്ക്സി തോമസ് ഉമ്മൻചാണ്ടിയോട് പരാജയപ്പെട്ടതെങ്കിൽ ഇത്തവണ ഒരുപക്ഷെ തോൽക്കുകയാണെങ്കിൽ പോലും അത്രയും വലിയ ഭീകരമായ തോൽവി ഈ മണ്ഡലത്തിൽ നിന്ന് ഏറ്റുവാങ്ങേണ്ടി വരില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. സഭകളാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നുണ്ടെങ്കിലും കേരള കോൺഗ്രസ് എം എന്ന പാർട്ടി കൂടി യു ഡി എഫിൽ നിന്ന് വിട്ടുപോയി മാണിയുടെ പാർട്ടിയായ കേരള കോൺഗ്രസ് എം ജോസ് കെ മാണിയായ മകനും ഇടതുപക്ഷത്തിനോടൊപ്പം നിൽക്കുമ്പോൾ ആ വോട്ടും ഭിന്നിക്കപ്പെടാൻ സാധ്യതയുണ്ട്. ഈ രണ്ട് ഫാക്ടറുകളാണ്, പള്ളിത്തർക്കവും കേരള കോൺഗ്രസ് എമ്മിന്റെ വോട്ടും. അത് എങ്ങോട്ട് പോകുമെന്നുള്ളതാണ് ഏറ്റവും നിർണായകമാകുന്നത്. അത് ഇടതുപക്ഷം പ്രതീക്ഷിക്കുന്ന രീതിയിൽ വർക്കൗട്ടായാൽ കൃത്യമായി ഉമ്മൻചാണ്ടി സ്വൽപ്പക്കാര്യം ഈ മണ്ഡലത്തിൽ ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ മനസ്സിലാക്കേണ്ടി വരുമെന്നാണ് ഒരു ഓലപ്പാമ്പ് പരാതി കൂടി കണ്ടപ്പോൾ വിലയിരുത്താൻ കഴിയുന്നത്.